സാധിക അപ്പം എല്ലാവരും താങ്ക് യു സോ മച്ച് സാധികനെ സപ്പോർട്ട് ചെയ്തതിന് വേണുട്ട ഗംഭീരായിരുന്നു സാധിക ഓണത്തില് ഞങ്ങളുടെയൊക്കെ മനസ്സിൽ എന്തൊക്കെയുണ്ടോ അതൊക്കെ അവിടെ കണ്ടു സാധികയുടെ ഭാഗം വളരെ നന്നായിട്ട് നിർവഹിച്ചു നന്നായിട്ട് പാടി പറയത്തക്ക മിസ്റ്റേക്സ് ഒന്നും ഇല്ലായിരുന്നു മാവേലിയും കൂടെ വന്നു അല്ലേ ഈ ഐശ്വര്യം ഒക്കെ കണ്ടിട്ട് മാവേലി അവിടെ വരാനായിട്ട് പ്രത്യക്ഷപ്പെടാനായിട്ട് തീരുമാനിച്ചു അല്ലേ നന്നായിരുന്നു നല്ല കൺസെപ്റ്റ് ആയിരുന്നു കേട്ടോ നിങ്ങൾക്ക് എല്ലാവർക്കും പറയുവാനായി കേൾക്കുവാനായി ഒരു സന്തോഷ വാർത്തയുണ്ട് നമ്മുടെ പാതാള ലോകത്തും ഏഷ്യാനെറ്റിന്റെ കണക്ഷൻ കിട്ടിയിരിക്കുന്നു ഈ സ്റ്റാർ സിംഗർ പരിപാടി നാം പതിവായി കണ്ടുകൊണ്ടിരിക്കുകയാണ് കേരളത്തിലെ കുട്ടികൾ ഇത്രമാത്രം പുരോഗമിച്ചതായി നാം ഇപ്പോൾ അറിയുന്നു ഞാൻ അതിൽ അഭിമാനം കൊള്ളുന്നു ഈ പൊന്നോണത്തിന് എല്ലാ കേരളീയർക്കും ഏറ്റവും കൂടുതൽ സമൃദ്ധിയും ഐശ്വര്യവും ഞാൻ അനുഗ്രഹിച്ചു നൽകുന്നു എനിക്കൊരു അപേക്ഷയുണ്ട് ആ കൊട്ടാരം എന്നുള്ള കണക്കിൽ പാതാളം മുഴുവൻ ഒന്ന് വ്യാപിപ്പിക്കണം ഫ്രാഞ്ചൈസി ആവും വേണമെങ്കിൽ അവിടെ നന്നായിരുന്നു സാധിക വളരെ നന്നായിരുന്നു കേട്ടോ സാധിക നല്ലൊരു ഓർമ്മപ്പെടുത്തലായി ഓണത്തിന്റെ പഴയ പഴയ കാലങ്ങളെ കുറിച്ചുള്ളൊരു ഓർമ്മപ്പെടുത്തൽ സാധികയുടെ പെർഫോമൻസ് വീട്ടുകാരെല്ലാം കൂടി കണ്ട് ഈ പെർഫോമൻസ് കണ്ട സമയത്ത് ഞാൻ ആലോചിക്കുകയായിരുന്നു ഒരു മലയാളിയായി ജനിച്ചതിൽ എത്ര ഭാഗ്യം എന്നുള്ളത് പുണ്യമാണ് ശരിക്കും കാരണം നമുക്ക് മാത്രം അവകാശപ്പെട്ടതാണ് ഈ ഓണം എന്ന് പറയുന്നത് അല്ലെ മറ്റു ഭാഷ സംസാരിക്കുന്നവരൊക്കെ അസൂയപ്പെടട്ടെ കാരണം നമ്മൾ ഇത്രമാത്രം ആഘോഷം ഓണം എന്ന് പറയുന്നത് നമ്മുടേത് മാത്രമായിട്ടുള്ള ഈ ആഘോഷം നമ്മൾ കൊണ്ടു നടക്കുന്നു പക്ഷെ ഈ പ്രോഗ്രാം കണ്ട സമയത്ത് എന്റെ ഓർമ്മ പോയത് ഈ കൊച്ചുമോൻ ആരാ കസിൻ ആണല്ലേ എന്താ മോന്റെ പേര് തേജസ് തേജസ് തേജസിനെ കണ്ട സമയത്ത് എനിക്ക് എന്റെ ചെറിയ കുട്ടിക്കാലം ഓർമ്മ വന്നു ഇതാ ഇതുപോലെ ഒരു അച്ഛൻ അച്ഛൻ മരിച്ചു എന്റെ അച്ഛൻ മരിച്ചുപോയി അച്ഛന്റെ കൊച്ചു ഇളയ കുട്ടിയായിട്ട് എന്റെ നാട്ടിൽ ഓണം ആഘോഷിച്ചു ഞാൻ ആദ്യമായിട്ട് ഞാനൊരു മാജിക്ക് കാണുന്നത് എന്റെ അമ്മ കാണിക്കുന്ന മാജിക്കാണ് എന്റെ അമ്മയ്ക്ക് മാജിക്കൊന്നും അറിയില്ല പക്ഷെ എന്റെ അമ്മ കാണിക്കുന്നതാണ് ആദ്യമായിട്ട് ഞാൻ കണ്ട മാജിക്ക് എന്താണെന്നറിയാമോ എന്റെ അച്ഛനൊരു ജന്മിയുടെ പാടത്ത് ഒരു കർഷകനായിരുന്നു ഒരു കന്നുകൂട്ടുകാരനായിരുന്നു അപ്പോ അച്ഛൻ എല്ലാ ദിവസവും ഓണമായി കഴിഞ്ഞാലും വിഷു ആയി കഴിഞ്ഞാലും തിരുവാതിര ആയി കഴിഞ്ഞാലും എപ്പോഴും ജോലി ചെയ്തുകൊണ്ടിരിക്കും പാടത്ത് പോയിട്ട് ജോലി ചെയ്തുകൊണ്ടിരിക്കും അങ്ങനെ അച്ഛൻ അന്ന് ചെറിയ കുട്ടി അതിന്റെ പേരിൽ എല്ലാ ദിവസവും എനിക്ക് ബ്രേക്ക്ഫാസ്റ്റിന്റെ ചെറിയൊരു പോർഷൻ എടുത്ത് വയ്ക്കും എന്നിട്ട് എന്നെ മരിക്കുന്നവരെ കുട്ടിയെന്ന് വിളിച്ചിരുന്നത് എന്നിട്ട് അടുക്കളയ്ക്ക് നോക്കിയിട്ട് കുട്ടിയേ എന്ന് വിളിക്കും വിളിക്കുന്ന സമയത്ത് ഞാൻ ഓടിച്ചെല്ലും ആദ്യം കഴിക്കുന്ന ഭക്ഷണം അതാണ് അച്ഛന്റെ മണമുള്ള ഭക്ഷണം അപ്പൊ അതിനകത്ത് ഈ ചട്ടിനെ കൂട്ടി കുഴച്ചിട്ടുള്ള ഒരു ദോശയുടെ കഷ്ണം അല്ലെങ്കിൽ ഒരു പുട്ടിന്റെ കടല കൂട്ടി കഴിച്ചിട്ടുള്ള ഒരു പുട്ടിന്റെ കഷ്ണമൊക്കെ ഉണ്ടാവും ഒരു ഓണത്തിന് പാടത്ത് ഞാറ്റുവേല നടക്കുന്നു അച്ഛൻ ഇപ്പൊ ബ്രേക്ക്ഫാസ്റ്റ് തരും എന്ന് വിചാരിച്ചു ഞാൻ അങ്ങനെ കാത്തിരുന്നു അച്ഛൻ അങ്ങോട്ട് ഇറങ്ങി പോകുന്നു കണ്ടു ഞാൻ കൊച്ചുകുട്ടിയാ ഞാൻ ഉമ്മറത്തേക്ക് ഓടിച്ചെന്നു അച്ഛന്റെ പാത്രം നോക്കിയ സമയത്ത് കാലി ഒന്നുമില്ല അപ്പൊ ഞാൻ അവിടെ കിടന്ന് കരഞ്ഞു മനസ്സിലായില്ലേ അപ്പൊ അമ്മ ഓടി വന്നു എന്താ പ്രശ്നം ചോദിച്ചു ഞാൻ പറഞ്ഞു അച്ഛന്റെ ബാക്കിയില്ല എന്ന് പറഞ്ഞു കരഞ്ഞു കരഞ്ഞ സമയത്ത് അമ്മ ഒരു വാഴയുടെ ഇല കൊണ്ടുവന്നിട്ട് അതിന്റെ മേളടച്ച് തുറന്ന സമയത്ത് ഒരു പുട്ടിന്റെ കഷ്ണം ഇരിക്കുന്നുണ്ട് അതാണ് ഞാൻ ആദ്യം കണ്ട വിസ്മയം എന്ന് പറയുന്നത് ഞാൻ അമ്മയോട് ചോദിച്ചിട്ടില്ല എങ്ങനെയാ മാജിക്ക് കാണിച്ചെന്നുള്ളത് അപ്പൊ ഇത് കണ്ട സമയത്ത് ആ മുത്തച്ഛന്റെ അടുത്ത് ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് എനിക്ക് ഞാനാണെന്നൊരു തോന്നലുണ്ടായി അവർ ഓർമ്മപ്പെടുത്തലിന് സാധികയ്ക്ക് പ്രത്യേകം നന്ദി നമസ്കാരം സാധിക നല്ലതായിരുന്നു സാധിക ഭയങ്കര ഭംഗിയായിരുന്നു കാണാനും ഇവരെല്ലാരും പറഞ്ഞു കഴിഞ്ഞു ശരിക്കും എൻജോയ് ചെയ്തു സാധിക നല്ലോണം പാടുകയും ചെയ്തു ഒരു കറക്ഷൻ എന്ന് പറഞ്ഞത് പാട്ടിന്റെ സൈഡിൽ നോക്കുവാണെങ്കിൽ ഓണക്കിളി ഓണക്കിളി ഇല്ല അതില് ബാക്കിയൊക്കെ മോളെ ക്ലീൻ സിംഗിങ് ആയിരുന്നു വെരി ഗുഡ് താങ്ക് യു സുജാത ചേച്ചി ഇനി സാധികയ്ക്ക് എത്ര മാർക്സ് കിട്ടുന്നു എന്ന് നോക്കാം വേണുട്ടാ മോൾക്ക് 40 34 out of 40 സുജാത ചേച്ചി 33 out of 40 ഗോപിയുടെ 16 16 out of 20 so your total score is 83 out of 100 thank you sir